പറശ്ശിനി കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക. ആനയുണ്ട്, അമ്പാടിയുണ്ട്, പത്താനം നിറയെ നെല്ലുണ്ട്, വാങ്ങിക്കാടുണ്ട്, പൊന്നുണ്ട്, പണമുണ്ട്, സന്തോഷം മാത്രമാ മനക്കലില്ല. ഉണ്ണി പിറക്കാത്ത ദുഃഖത്തിൽ കഴിയുന്നു ശിവഭക്തരാം തമ്പ്രാനും തമ്പ്രാട്ടിയും. രാവിച്ചയനത്തിൽ ശിവദർശനെ സ്വപ്നെ തമ്പ്രാട്ടി ഉണർന്നോ പുലരിയായി. തോഴിമാറുത്തു നീരാടാൻ യാത്രയാ. ആ പൊൻപുലരിയിൽ കുളിക്കടവിൽ തേജസാജ്വലിക്കും ഒരു പൈതൽ ശിവദേവൻ നൽകിയ നിധിയല്ലയോ. മനക്കലും സന്തോഷം അലതല്ലി. ഉണ്ണി വളർന്നു ബാലനായി കൗമാരം പടിവാതിൽ എത്തി നിന്നു. മാറുന്നു ഭാവങ്ങൾ രീതികൾ ഉണ്ണിക്കു കൂട്ടുകാർ അടിയാളന്മാർ. കടവിനക്കരെ പറച്ചിയൂരിൽ അടിയാളത്തിലെ കൂട്ടുകൂടി. തോട്ടിൽ ചൂണ്ടയിട്ടു കാട്ടിൽ നായാടി കല്ലുമോന്തി മാംസം കഴിച്ചിടുന്നു. തമ്പ്രാട്ടി ഉണ്ണിയെ മച്ചിൽ ബന്ധിക്കുന്നു. ജലപാനം നൽകില്ല കൊണ്ടുണ്ണി കുരുത്തക്കേടുകൾ ഏറെയായി. കഴിഞ്ഞപ്പോൾ അമ്മ തൻ മാനസം സ്നേഹമായി പിന്നെ വാത്സല്യമായി. മരക്കര മച്ചിന്നെ എത്തിയ അമ്മ പറപ്പുരവാതിൽ തുറന്നു നോക്കി. തമ്പ്രാട്ടി ഉണ്ണി വളർന്ന് മച്ചും തകർത്ത് ഉഗ്രരൂപമാലവിടുന്നു. കരയും മുഖവും കാണാനില്ല. പരിഭ്രമിച്ചോടി തമ്പ്രാട്ടി പടിപ്പുരവാതിൽക്കൽ എത്തി നിന്നു. മനക്കരെ മച്ചും തകർത്തുണ്ണി വെറും ദൈവമായി മാറി. മലയ്ക്കു മുകളിലെ തലയിൽ ഭയന്നൊര തമ്പ്രാട്ടി നോക്കാനാവാതെ കൈകൾ കൂപ്പി നിന്നു. അലറുന്ന ഉണ്ണി അമ്മയോട് ചൊല്ലി മനുഷ്യനു ജാതിയൊന്നാണ്. അടിയാളപ്പറയത്തു ദൈവമാകും ഞാൻ മുത്തപ്പൻ ദൈവമായി നിറഞ്ഞാടും. ദൈവമായാലും അമ്മയ്ക്കു നീ ഉണ്ണി. ഈ അഗ്നിഗോളത്താൽ ഉണ്ണി നിൻ മുഖം ഒന്നു കാണാനില്ല. കണ്ണുകൾ മൂടി മുത്തപ്പനായി നീ ദർശനം നൽകൂ പറശ്ശിനി കടവിൽ. തൊട്ടിന്നോളം പറശ്ശിനി കടവിൽ അനുഗ്രഹിച്ചിടുന്നു മുത്തപ്പൻ ദൈവം. ദുരിതങ്ങൾ നീക്കി സൗഖ്യം നൽകി അനുഗ്രഹിച്ചിടുന്നു മുത്തപ്പൻ ദൈവം.